നേരമില്ലുണ്ണിക്കു നേരമില്ല നേരം പോക്കോതുവാൻ നേരമില്ല മുറ്റത്തെ മാവിൻ്റെ തോളിലൊന്നേറുവാൻ മാറിലൊന്നാടുവാൻ നേരമില്ല തുമ്പിയെ കൊണ്ടൊരു കല്ലെടുപ്പിക്കുവാൻ തുമ്പപ്പൂവൊന്നു പറിച്ചിടുവാൻ നാലുകാൽ നീട്ടിയൊരോലപ്പുര കെട്ടി കഞ്ഞി വച്ചിടുവാൻ നേരമില്ല നെല്ലീ മരത്തിലേക്ക് ആഞ്ഞൊന്നെറിയുവാൻ കല്ലെടുത്താലമ്മ കണ്ണുരുട്ടും ഊഞ്ഞാലുകെട്ടാൻ തുടങ്ങിയാലമ്മയൻ തുടയിലടിക്കുവാൻ ഓടിയെത്തും ഒരു തുള്ളി പുതുമഴ എങ്ങാനും കൊള്ളുകിൽ ഒരുപാടു ചീത്ത പറയുമച്ചൻ അപ്പൂപ്പൻ താടിയോടൊപ്പം നടക്കുകിൽ അപ്പൂപ്പൻ പോലും വഴക്കിടുന്നു. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സജിത രഘു. ഞാനിന്നിവിടെ ആലപിക്കാൻ പോകുന്നത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവയിത്രിയായ സുഗതകുമാരി ടീച്ചറുടെ രാത്രിമഴ എന്ന കവിതയിലെ ഏതാനും ചില വരികളാണ്. രാത്രിമഴ ചുമ്മാതെ കേണും ചിരിച്ചും വിതുമ്പിയും നിർത്താതെ പിറുപിറുത്തും നീണ്ട മുടിയിട്ടുലച്ചും കുനിഞ്ഞിരിക്കുന്നൊരു യുവതിയാം ഭ്രാന്തിയെ പോലെ രാത്രിമഴ മന്ദമീ ആശുപത്രിക്കുള്ളിലൊരു നീണ്ട തേങ്ങലായൊഴുകി വന്നെത്തി കിളിവാതിൽ വിടവിലൂടെ ഏറെ തണുത്ത കൈവിരൽ നീട്ടി എന്നെ തൊടുന്നൊരു ശ്യാമയാമിരവിൻ്റെ ഖിന്നയാം പുത്രി രാത്രിമഴ നോവിൻ ഞരക്കങ്ങൾ ഞെട്ടലുകൾ തീക്ഷ്ണസ്വരങ്ങൾ പൊടുന്നനേയൊരമ്മതൻ ആർത്തനാദം ഞാൻ നടുങ്ങിയൻ ചെവി പൊത്തിയൻ രോഗശയ്യയിലുരുണ്ടു തേങ്ങുമ്പോഴി അന്ധകാരത്തിലൂടാശ്വാസവാക്കുമായെത്തുന്ന പ്രിയജനം പോലെ ആരോ പറഞ്ഞു മുറിച്ചു മാറ്റാം കേടുബാധിച്ചോരവയവം പക്ഷേ കൊടും കേടുബാധിച്ച പാവം മനസ്സോ രാത്രിമഴ പണ്ടെൻ്റെ സൗഭാഗ്യരാത്രികളിൽ എന്നെ ചിരിപ്പിച്ച കുളിർക്കോരിയണിയിച്ച വെണ്ണിലാവേക്കാൾ പ്രിയം തന്നുറക്കിയോരന്നത്തെ എൻ പ്രേമസാക്ഷി രാത്രിമഴയോടു ഞാൻ പറയട്ടെ നിന്റെ ശോകാർദ്രമാം സംഗീതമറിയുന്നു ഞാൻ നിന്റെ അലിവും അമർത്തുന്ന രോഷവും ഇരുട്ടത്തു വരവും തനിച്ചുള്ള തേങ്ങിക്കരച്ചിലും. സുഗതകുമാരിയുടെ ഒരു പാട്ട് പിന്നെയും എന്ന കവിതയിലെ കുറച്ച് വരികളാണ് ഞാനിവിടെ പാടാൻ പോകുന്നത്. ഒരു പാട്ട് പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി ഒരു പാട്ട് പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറകു ചെറുതിളക്കി മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറകു ചെറുതിളക്കി നോവു നിന്നോർത്തു പതുക്കി അനങ്ങാതെ പാവം പണിപ്പെട്ട് പാടിടുന്നു നോവു നിന്നോർത്തു പതുക്കി അനങ്ങാതെ പാവം പണിപ്പെട്ടു പാടിടുന്നു പതിവ് പോൽ കൊത്തി പിരിഞ്ഞു പോയി മീ ചൂടിലട വെച്ചുണർത്തിയ കൊച്ചുമക്കൾ പതിവ് പോൽ കൊത്തി പിരിഞ്ഞു പോയി മീ ചൂടിലട വെച്ചുണർത്തിയ കൊച്ചുമക്കൾ ആർക്കുമല്ലാതെ വിളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി ആർക്കുമല്ലാതെ വിളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി വരവായൊരന്തി കണ്ണാലൊഴിഞ്ഞുകൊണ്ടൊരു കൊച്ചുരാ പൂവുണർന്ന നേരം
വരവായൊരന്തിയെ കണ്ണാലൊഴിഞ്ഞു കൊണ്ടൊരു കൊച്ചുരാപ്പൂ നർന്ന നേരം ഒരു പാട്ടുകൂടി പതുക്കെ മോളൊന്നിതാ ചിറകുടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി. ഒരിക്കൽ സ്യൂസ് ദേവനും പുത്രനും കൂടി ഭൂമി സന്ദർശിക്കാനെത്തി. കാഴ്ചകൾ കണ്ടുകൊണ്ട് ഒരു ഗ്രാമത്തിൽ കൂടി വളരെ നേരം അവർ സഞ്ചരിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ ഇരുവർക്കും വിശപ്പും ദാഹവും തോന്നി. പലരോടും ആഹാരം യാചിച്ചെങ്കിലും അതു ലഭിച്ചില്ല. നിരാശയോടെ അലഞ്ഞുതിരിഞ്ഞ് അവർ ഒടുവിൽ ഒരു ചെറിയ കുടിലിലെത്തി. വൃദ്ധരായ ഒരു പുരുഷനും സ്ത്രീയുമാണ് അവിടെ പാർത്തിരുന്നത്. അവർ ദമ്പതികളായിരുന്നു. ഭർത്താവിൻ്റെ പേര് ഫിലോമോൻ, ഭാര്യയുടെ പേര് ബോസിൽ. പരസ്പരം സ്നേഹിച്ചും സന്തോഷം പകർന്നും ഉത്തമമായ ജീവിതമാണ് അവർ നയിച്ചിരുന്നത്. അതിഥികളെ ദമ്പതികൾ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. തങ്ങൾക്ക് അത്താഴത്തിന് കരുതി വച്ചിരുന്ന ഭക്ഷണ വിഭവങ്ങൾ അവർ വിരുന്നുകാർക്കായി വിളമ്പി. പഴങ്ങളും തേനും ഉൾപ്പെടെ രുചികരങ്ങളായ ഭക്ഷണ വിഭവങ്ങൾ ഒന്നൊന്നായി മേശപ്പുറത്തു നിരന്നു. അതിഥികൾ ഭക്ഷണത്തിനായിരുന്നു. അവർ വയറു നിറയെ ആഹാരം കഴിക്കുന്നത് കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ആ ആതിഥേയർ സന്തോഷപൂർവം അരികിൽ നിന്നു. പക്ഷേ സ്യൂസ് ദേവനും പുത്രനും ആഹാരമൊന്നും കഴിച്ചില്ല. വെറുതെ അങ്ങനെ നോക്കിയിരുന്നതേയുള്ളൂ. എന്താണ് ഒന്നും കഴിക്കാത്തത്? ഫിലോമോൻ ചോദിച്ചു. ഞങ്ങൾ നിങ്ങളെപ്പോലുള്ള മനുഷ്യരല്ല, ദേവന്മാരാണ്. നിങ്ങളുടെ സൽക്കാരം കൊണ്ട് തന്നെ ഞങ്ങളുടെ വിശപ്പ് ശമിച്ചു കഴിഞ്ഞു. ദേവന്മാരെ തിരിച്ചറിയാനോ വേണ്ടതുപോലെ ആദരിക്കാനോ കഴിയാതിരുന്നതിനാൽ ദമ്പതികൾക്ക് കുണ്ഠിതം തോന്നി. തങ്ങളോട് ക്ഷമിക്കണമെന്ന് അവർ അപേക്ഷിച്ചു. തെറ്റുകൾക്ക് മാപ്പ് ചോദിച്ചു. അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ദേവന്മാർ തേനും പഴങ്ങളും ഭക്ഷിക്കാൻ ആരംഭിച്ചു. പക്ഷേ എത്ര ഭക്ഷിച്ചിട്ടും കഴിക്കും തോറും തേൻ കിണ്ണം നിറഞ്ഞു തുളുമ്പി. നിങ്ങൾക്ക് ആഹാരത്തിന് ഒരിക്കലും മുട്ടുവരികയില്ല. ദേവന്മാർ അവരെ അനുഗ്രഹിച്ചു. ഞങ്ങൾക്ക് വിശപ്പിന് ആഹാരം തരാതിരുന്ന ഈ ഗ്രാമീണരുണ്ടല്ലോ, അവരെ ഞങ്ങളിതാ ശിക്ഷിക്കാൻ പോകുന്നു. ദേവന്മാർ ദമ്പതികളെ സമീപത്തുള്ള വലിയൊരു ജലാശയം കാണിച്ചുകൊണ്ട് പറഞ്ഞു. അതാ ആ ഗ്രാമം മുഴുവൻ വെള്ളത്തിൽ മുങ്ങി നശിച്ചു കഴിഞ്ഞു. ദമ്പതിമാർ നോക്കി നിൽക്കെ ദേവന്മാർ അപ്രത്യക്ഷരായി. തങ്ങൾ പാർത്തിരുന്ന ചെറ്റക്കുടിൽ ഒരു സ്വർണ മന്ദിരമായി മാറിയത് ദമ്പതികൾ കണ്ടു. അവർ മുറ്റത്തേക്കിറങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു അശരീരി കേൾക്കെയായി, നിങ്ങളുടെ ആഗ്രഹം സാധിക്കും, ഈ മന്ദിരം ഒരു ദേവാലയമായി മാറും. മുറ്റത്ത് ഫിലോമോനും ബോസിലും നിന്നിരുന്ന സ്ഥാനങ്ങളിൽ രണ്ട് വൃക്ഷങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. ദമ്പതികൾ നിമിഷങ്ങൾ കൊണ്ട് വൃക്ഷങ്ങളായി തീർന്നു. ശാഖകൾ കോർത്തു പിടിച്ച് പരസ്പര സ്നേഹ അറിവാണെന്നും അമൃതെന്നോർക്കുക, അറിവിൻ വിത്തു വിതയ്ക്കുക നാം. വായന എന്നൊരു അറിവിൻ വൃക്ഷം ഏകിയ തണലിൽ വളരുക നാം. ഉണരാമിനിയുള്ള ഓരോ ദിനവും നന്മകൾ ചൊരിയാമൊന്നാകാം. വായനയെന്നും ഉലകിൽ മാനവ അറിവിൻ നാളപ്രഭയല്ലോ. അറിവാണെന്നും അമൃതെന്നോർക്കുക, അറിവിൻ വിത്തു വിതയ്ക്കുക നാം. വായനയെന്നൊരു അറിവിൻ വൃക്ഷം ഏകിയ തണലിൽ വളരുക നാം. ഉലകിൽ എന്നും ഉയരാനായി അറിവിൻ വാതിൽ തുറക്കേണം. അതിനായി ദിനവും വായിച്ചിട ഉയരാമൊന്നായെന്നെന്നും. അറിവാണെന്നും അമൃതെന്നോർക്കുക, അറിവിൻ വിത്തു വിതയ്ക്കുക നാം. വായനയെന്നൊരു അറിവിൻ വൃക്ഷം ഏകിയ തണലിൽ വളരുക നാം. വായനയെന്നൊരു അറിവിൻ വൃക്ഷം ഏകിയ തണലിൽ വളരുക നാം. അമ്മ കവിത. മക്കളായി നാലു പേരുണ്ടെങ്കിലും അമ്മ ഏകയാണേ കയാണിയൊഴിയിൽ. അച്ഛൻ മറഞ്ഞൊരു കാലം മുതൽക്കമ്മ ഭാരമായി തീർന്നുവോ നാലു പേർക്കും. നാളൂരി മണ്ണും പകുത്തെടുത്തു മക്കൾ നാലു വഴിയായി പിരിഞ്ഞു പോയി. അച്ഛൻ
പാറ മക്കൾ നടന്നു മറയുന്നതും നോക്കി നെഞ്ചു പൊളിഞ്ഞമ്മ നീറി നിന്നു ചെല്ലക്കഥകൾ നുകർന്നു രസിച്ചൊര പേരക്കിടാവോടി വന്ന നേരം ശാസിച്ചു നിർത്തി മരുമകളെങ്കിലും മുത്തശ്ശിക്കൊപ്പമൊന്നോടിയെത്താൻ കൈനീട്ടി നിന്നു കരഞ്ഞു പൈതൽ അന്യയായ മുന്തു നിൽക്കേ വിങ്ങി നുറുങ്ങിയോ കുഞ്ഞിൻ മനം നിർമ്മലർ ബാല്യമേ നിന്നിൽ പക നട്ടു അച്ഛനും അമ്മയും എന്തു നേടി മക്കളെ ഓർക്കുക തീരാത്ത ദുരിതമായി നിങ്ങളെ ചൂടുന്ന താപമായി തീരും ഈ മാതൃശാപം പ്രതിക്രിയയായി കൂട്ടിയാലും തീരുമോ മക്കളെ നിങ്ങളെ പോറ്റിയ പെറ്റ